വീട്ടിൽ കൂട്ടി നമുക്ക് തായ്ലൻഡ് സ്നാക്സ് അൺബോക്സ് ചെയ്യാം. അധികം ആരും ട്രൈ ചെയ്യാത്ത കുറച്ച് തായ്ലൻഡ് സ്നാക്സ് ആൻഡ് ചോക്ലേറ്റ്സ് അൺബോക്സ് ചെയ്യും. ആദ്യം തന്നെ ടീ കൂട്ടർ കണ്ടുപോയത് ആ വെറൈറ്റി ആയിട്ടുള്ള മിസ്റ്ററി എഗ്ഗിലായിരുന്നു കേട്ടോ. കിൻഡർ ജോയ് പോലെ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ആകാംക്ഷയാണ്. പക്ഷേ നമ്മൾ തുറന്നു നോക്കിയപ്പോൾ പറ്റിക്കപ്പെട്ടു ഗൈസ്. അത്ര ബിൽഡപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. കിൻഡർ ജോയ് പോലെയൊന്നും അല്ല. ഇതിലെ ടോയ്സ് ഒക്കെ കുറച്ച് ചെറുതാണ്. അതുപോലെ തന്നെ ചോക്ലേറ്റ്സും അങ്ങനെ ഒന്നുമില്ല. 2 കാർഡ് ഉണ്ട്. പക്ഷേ തന്നിരിക്കുന്ന ഈ ഒരു ക്ലിപ്പ് വളരെ ക്വാളിറ്റിയുള്ള സംഭവമാണ്. ചോക്ലേറ്റ്സ് അത്ര വലിയ ടേസ്റ്റ് പോരാ. അടുത്തെന്ന് പറയുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കോണാണ് കേട്ടോ. കോൺ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇതിലാണ് വന്നിരിക്കുന്നത്. അത് തുറന്ന് നോക്കിയപ്പോൾ കുറേ കുഞ്ഞു മണികൾ പോലെ കുറേ ചോക്ലേറ്റ്സും വെച്ചിട്ടുള്ള കുറേ ബോൾസ് വെച്ചിട്ടുണ്ടായിരുന്നു. സംഗതി സൂപ്പറായിരുന്നു. ടീക്കുട്ടിയെ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. അത്രമാത്രം അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഫുൾ ചോക്ലേറ്റ്സ് ഒക്കെ വെച്ചിട്ട്. അടുത്തെന്ന് പറഞ്ഞത് നമ്മൾ ഒരു റബ്ബറായിരുന്നു. ആക്ച്വലി ഇത് ചോക്ലേറ്റ് ആണെന്ന് പറഞ്ഞ് വാങ്ങിയതാണ്. ടീക്കുട്ടി ഇങ്ങനെ വലിച്ചൊക്കെ നോക്കുന്നുണ്ട് അഥവാ ചോക്ലേറ്റ് ആണോ എന്ന് തോന്നിപ്പിക്കാൻ പോലെയാണെന്ന്. അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹാൻഡ് ബാൻഡേജ് ഒക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് പെന്നാണ്. ഇതിൽ നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഇഷ്ടമായത് കമൻറ്റ് ചെയ്യുക.